ബാലൻ തോമ തമ്പി നാരായണൻ തിരിഞ്ഞു പോകുന്നവർക്കൊന്നും കാശില്ലെന്ന്. വള്ളി ആയിഷ മുട്ടപ്പൻ എന്തൊരു അനീതി അത്. രണ്ടു കൊല്ലത്ത് കുറച്ച് സർവീസുള്ളവരൊക്കെ പിരിച്ചുവിടാൻ പോവുകയാണ്. അതെ, എന്നെ പിരിച്ചുവിടാൻ തോന്നുന്നു. പുതിയ മിഷൻ കൊണ്ടുവരുമ്പോഴേ കേശവൻ പറഞ്ഞാൽ പിരിച്ചുവിടൽ ഉണ്ടാകും. നമ്മുടെയൊക്കെ കഞ്ഞി പോകുന്ന തോന്നുന്നത് പോയത് തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ യൂണിയൻ സെക്രട്ടറി അന്നെന്ത് പറഞ്ഞു? യൂണിയൻ ഇതിന് തീരുമാനമുണ്ടാക്കും. ഈ തണുപ്പന്മാർ യൂണിയൻകാരുണ്ടല്ല, ഒരു കുന്നും ചെയ്യാൻ പോകണം. പിരിച്ചുവിട്ട കൂട്ടത്തിൽ കേശവനുണ്ട്. കേശവനെ പിരിച്ചുവിട്ടിട്ടില്ല, അവന് സർവീസ് ഉണ്ട്. മാത്യുവിനെ പിരിച്ചുവിട്ടു. സേതുറാം മുതലാളിയായിരുന്നു, പിരിച്ചുവിടില്ലായിരുന്നു. മുതലാളി എല്ലാം ഒന്ന് തന്നെ. പുതിയ മിഷ്യൻ കൊണ്ടുവന്ന് എന്നെ പിരിച്ചുവിടാൻ വേണ്ടിട്ടാണ്. പിരിച്ചുവിട്ട കൂട്ടത്തിൽ ഞാനുണ്ടോ? നിനക്ക് സർവീസ് എത്ര ഉണ്ട്? ഒന്നര കൊല്ലമുണ്ട്. എന്നാ നീ വീട്ടിൽ പോയിരുന്നു? ജോലിയില്ല. അയ്യോ, എന്തൊന്നാടി കയ്യൊന്നു. പിരിച്ചുവിട്ടാരെ മുഴുവൻ തിരിച്ചെടുക്കാതെ ഈ ഫാക്ടറി നടക്കില്ല. പിന്നെ അത് നീ എന്റെ ഇവിടുത്തെ മുതലാളി. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കുന്നത് വരെ ഈ ഫാക്ടറിയിൽ ജോലി നടക്കില്ല. ഇതാണ് യൂണിയൻ ചെയ്തതെന്ന ഉപകാരം. നിങ്ങളൊക്കെ കൂടെ തൊഴിലാളികളെ പട്ടിണി കിടയേ ഉള്ളൂ. നിങ്ങൾക്ക് പട്ടിണി കിടന്നാ പോരാ, പട്ടിണി കിടന്ന് ചാടണം. നിന്റെ പേരെന്താ? നളിനി. എന്തോ നളിനി? ഇവർക്ക് എന്താ വേണ്ടി കൊടുത്ത്? ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസമായി സാറിനെ കാണാൻ വരുന്നു. ആരാണ്? ഇലക്ട്രീഷ്യൻ. വരാൻ പറ. ഇയാളിവിടെ വേല ചെയ്യുന്ന ആളല്ലേ? തന്റെ പേരെന്താ? സലീം. അപ്പൊ ഈ കറണ്ടോ? അത് ഞമ്മളാണ് സാർ. അപ്പൊ ഈ മമ്മ എന്ന് പറയുന്ന ആരാ? അത് ഞമ്മളാണ്. അതെന്തോടെ ഒരാൾക്ക് മൂന്ന് പേര്? അത് പ്രസവിച്ച ഉടനെ തന്നെ ഉമ്മ നമ്മൾക്ക് പേരിട്ട് മമ്മ. ബാപ്പ പിരിച്ചെടുത്തത് സലീം എന്നാ. പിന്നെ ഇവിടെ വന്ന് ഈ വാറ്റിയിലൊക്കെ കയറി മറിഞ്ഞു പിടിച്ചു വന്നപ്പോ നമുക്ക് കറണ്ടെന്ന് പേരെ. പിന്നെ നാട്ടുകാരൊക്കെ കൂടി നമ്മളൊരു പേര് വിളിക്കുന്നുണ്ട്. അത് പേര് ഇച്ചിരി മോശമാണ്. അതായത് ഞമ്മത് വേണ്ടെന്ന് വെച്ചു. എലിവാരി. പിന്നെ ഇതൊന്നും പോരാ, ഈ സാറിന് ഒരു പുതിയ പേര് വേണമെങ്കിൽ അതിട്ടാ നമുക്ക് സന്തോഷമാണ്. തനിക്ക് എന്താണോ വേണ്ടത്? ഒരപേക്ഷ. എടാ, ഇത് മരുന്നിന്റെ കുറിപ്പാണല്ലോ. അപ്പൊ അപേക്ഷയുണ്ട്. വാപ്പ ആശുപത്രിയിൽ മരുന്നിന് പോയി കാണും. അല്ല സാർ, ഇത് ഉമ്മാരെ ശമക്കുള്ള മരുന്നാണ്. തനിക്ക് എന്താ വേണ്ടതെന്ന്? നമുക്ക് ശമ്പളം ഇച്ചിരി കൂട്ടിത്തരാന്ന് വലിയ മുതലാളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ കഷ്ടകാലത്തിൽ വലിയ മുതലാളി വരും. തനിക്കിപ്പോ എത്ര രൂപ ശമ്പളം ഉണ്ട്? നമുക്കിപ്പോ 912 രൂപ. 912 രൂപയോ? പടച്ചാണ് സത്യം. ഞമ്മ ഇതുവരെ നുള പറഞ്ഞിട്ടില്ല. വാങ്ങിക്കണ കാര്യം ഞമ്മ കുറവ് പറയുകയില്ല. സാറിന് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ മുതലാളിയോട്. എടാ വർഗീസേ, ഇയാൾക്ക് എന്താ ശമ്പളം? എടാ, ഇയാൾക്ക് ശമ്പളം എന്താണെന്ന്? 76 രൂപ. അതിന് 12 കൊണ്ടൊന്ന് പെരുക്കിക്കാട്ടെ സാർ. ഇയാളുടെ പേര് ബാലൻസ് വല്ലതും ഉണ്ടോ? 26 രൂപ അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. ഇയാൾ തിരിച്ചുവിട്ടാറാണ്. എന്നെ പിരിച്ചുവിട്ടില്ല. തന്നെ പിരിച്ചുവിട്ടുണ്ട്. ആൾ തെറ്റിപ്പോയി മേണേ എന്നെ അല്ല. അപ്പോഴേ താൻ നാളെ മുതൽ കമ്പനിക്ക് വരണ്ട കേട്ടോ. സാർ, അതിന് പകരം ആരെങ്കിലും എടുക്കണ്ട. വേറെ ആരെങ്കിലും എടുക്കുന്നുണ്ടോ? ആ, ഒരാൾ വേണം. എന്നെ തന്നെ എടുത്ത മേണേ. ശമ്പളം കൂടുതലും കൊടുക്കണ്ട, എക്സ്പീരിയൻസ് ഉണ്ട്.